നടിയും എംഎൽഎയുമായ റോജയ്ക്ക് സ്വന്തം മണ്ഡലത്തിൽ വെച്ചാണ് കത്തിക്കുത്തിൽ പരിക്കേറ്റത്. ആസൂത്രിതമായ ആക്രമണമാണ് ഉണ്ടായതെന്ന് റോജ പറയുന്നു. റോജ ആശുപത്രിയിൽ ചികിത്സ തേടി. ഹൈദരാബാദിലെ തന്റെ മണ്ഡലമായ നാഗരിയിലെ ക്ഷേത്രത്തിൽ ഉത്സവത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് അജ്ഞാതനായ ഒരാൾ കത്തിക്കൊണ്ട് റോജയെ കുത്തി പരിക്കേൽപ്പിച്ചത്. വലത്ത് കൈക്ക് കുത്തേറ്റ നടി ആശുപത്രിയിൽ ചികിത്സ തേടി. ക്ഷേത്രത്തിലെ ആചാരവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന മുൻ എംഎൽഎയും റോജയുടെ പാർട്ടിയും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ഈ തർക്കം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പ്രശ്നം പറഞ്ഞു തീർക്കാൻ എംഎൽഎ കൂടിയായ നടി ശ്രമിക്കുന്നതിനിടെയാണ് ആൾക്കൂട്ടത്തിൽ നിന്നൊരാൾ കത്തിയുമായി എത്തി റോജയെ ആക്രമിച്ചത്. കയ്യിൽ കുത്തേറ്റ റോജയെ രക്തം വാർന്നൊഴുകിയ നിലയിൽ തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പിന്നീട് റോജയെ വിട്ടയച്ചു. രാഷ്ട്രീയ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നും അക്രമികളെ അറസ്റ്റ് ചെയ്യണമെന്നും റോജ ആവശ്യപ്പെട്ടു. ആസൂത്രിതമായ അക്രമമാണ് തനിക്കെതിരെ ഉണ്ടായതെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന വൈദികനെ പിന്നാലെ എത്തിയ മൂന്നംഗ സംഘം മടിച്ചു വീഴ്ത്തി ആക്രമിച്ചു. ചങ്ങനാശ്ശേരി വെരൂർ സെന്റ് ജോസഫ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ടോമിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി 12 വാഡൂർ റോഡിൽ മടക്കമൂടി ജംഗ്ഷനിൽ വെച്ചാണ് സംഭവം. അക്രമങ്ങളിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇടവക പാരിഷ് ഡയറക്ടറി തയ്യാറാക്കുന്ന ജോലി കഴിഞ്ഞ് എഡിറ്റർ ആന്റണി മലയിലിനെ വലിയ കുളത്തുള്ള വീട്ടിൽ കൊണ്ടുചെന്നാക്കിയ ശേഷം തിരികെ പള്ളിയിലേക്ക് പോകും വഴിയാണ് വൈദികന് നേരെ ആക്രമണമുണ്ടായത്. മടുക്കുംമൂടി ജംഗ്ഷനിലെ എടിഎമ്മിന് മുന്നിൽ മൂന്ന് യുവാക്കൾ സംശയാസ്പദമായി നിൽക്കുന്നത് വൈദികന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ബൈക്ക് ഓടിച്ചുപോയ വൈദികന്റെ പിന്നാലെ ഈ സംഘം ബൈക്കിൽ പിന്തുടർന്ന് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ഹെൽമറ്റിനുള്ള അടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ വൈദികനെ ചെത്തിപ്പുഴ സെന്റ് തോമസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈദികന് നേരെയുണ്ടായ ആക്രമണത്തെ ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ ജോസഫ് മുണ്ടകത്തിൽ അപലപിച്ചു. രാത്രിയിൽ ഇവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ വസതിയിലാക്കാൻ വേണ്ടി മോട്ടോർ സൈക്കിളിൽ പോയ അച്ഛൻ തിരികെ വരുന്ന വഴിയാണ് അദ്ദേഹത്തെ ചേസ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ മോട്ടോർ സൈക്കിൾ തള്ളി മറിച്ച് താഴെയിട്ട് അദ്ദേഹത്തെ തൊഴിച്ച് അദ്ദേഹത്തിന് തന്നെ ഹെൽമെറ്റ് എടുത്ത് തലക്കടിച്ചു. വളരെ ഗൗരവമായ പരിക്കുകളോട് അദ്ദേഹം ആശുപത്രിയിലാകേണ്ടതായി വന്നു. ഈ സ്വൈര്യ ജീവിതത്തിനുള്ള സാഹചര്യം സർക്കാർ ഉണ്ടാക്കി തരേണ്ടത് അവരുടെ കടമയാണ്. നിയമപരമായിട്ട് ആര് ഇത്തരത്തിലുള്ള കുൽസിത പരിശ്രമങ്ങൾ നടത്തിയാലും അതിനെ അപലപിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കത്തില്ല. വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ മാമൂട് സ്വദേശി രതീഷ്, പങ്കിപ്പുറം സ്വദേശി അഫ്സൽ എന്നിവരെ ചങ്ങനാശ്ശേരി സിഐ കെ സജീവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. ചങ്ങനാശ്ശേരിയിലും സമീപ പ്രദേശങ്ങളിലും ഗുണ്ടാ സംഘങ്ങളുടെയും കഞ്ചാവ് മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെയും അഴിഞ്ഞാട്ടം വ്യാപകമാണ്. വൈദികന് നേരെ ആക്രമണമുണ്ടായ അന്ന് തന്നെ ചങ്ങനാശ്ശേരി എസ്ഐയുടെ വീടും ആക്രമിക്കപ്പെട്ടിരുന്നു. ഈ കേസിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ന്യൂസ് ബ്യൂറോ കോട്ടയം. സംസ്ഥാനത്ത് പ്രായപൂർത്തിയാകാത്തവരിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതായി പഠന റിപ്പോർട്ട്. കുട്ടികളിൽ 74% പേർ ഏതെങ്കിലും തരത്തിലുള്ള ലഹരിക്ക് അടിമയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മയക്കുമരുന്ന്, മദ്യം, പുകവലി എന്നിവയ്ക്ക് സംസ്ഥാനത്തെ 74% പ്രായപൂർത്തിയാകാത്തവരും അടിമകളാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നാഷണൽ ഡ്രഗ് ട്രീറ്റ്മെന്റ് സെന്ററും ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും നടത്തിയ പഠനത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുതകൾ പുറത്തുവന്നത്. തെരുവിലെ കുട്ടികൾ മുതൽ പ്രൊഫഷണൽ കോളേജ് വിദ്യാർത്ഥികളിൽ നിന്നുവരെ വിവരങ്ങൾ ശേഖരിച്ചു. ലഹരി പദാർത്ഥങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാവുന്ന ഭീതിജനകമായ അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളതെന്നും പഠനത്തിൽ പറയുന്നു. ലഹരിക്കെതിരായ ബോധവൽക്കരണം ഇതുമൂലം പലപ്പോഴും നിഷ്ഫലമാകുന്നു. ഈ പ്രായക്കാർക്കിടയിൽ എക്സൈസിന്റെയോ പോലീസിന്റെയോ ഇടപെടൽ കാര്യക്ഷമമല്ല. കൂട്ടുകെട്ടിലൂടെയാണ് കുട്ടികളിൽ ലഹരി ഉപയോഗം വ്യാപിക്കുന്നത് എന്നിങ്ങനെയാണ് കണ്ടെത്തൽ. ഭീതിജനകമായ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിലേക്കാണ് പഠനം വിരൽ ചൂണ്ടുന്നതെന്ന് പ്രമുഖ ക്രിമിനോളജിസ്റ്റ് ഡോക്ടർ ജെയിംസ് വടക്കുംചേരി അഭിപ്രായപ്പെട്ടു. ലഹരി വിമുക്ത കേന്ദ്രങ്ങളിൽ എത്തുന്ന 63% സ്കൂൾ കാലഘട്ടത്തിലാണ് ലഹരി ഉപയോഗം ആരംഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതാണ്ട് 63-64% പേരും അവരുടെ മദ്യത്തോടുള്ളതായ അല്ലെങ്കിൽ ഈ മയക്കുമരുന്നിനോടുള്ളതായ ആസക്തി തുടങ്ങിയതും അത് വളർന്നതും വളർത്തിയതൊക്കെ അവർ കുട്ടികളായിരുന്നപ്പോഴാണ് എന്ന് മനസ്സിലാക്കി. ഒന്ന്, ഈ ചെറുപ്രായക്കാരായതുകൊണ്ട്, കുട്ടികളൊക്കെ ആയതുകൊണ്ട് അവർക്ക് എപ്പോഴും ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ് എന്നതിനെ പറ്റി അവർക്ക് അറിവില്ല. എൻട്രൻസ് പരീക്ഷയോട് അടുപ്പിച്ച് കുറേയധികം പിള്ളേർ ഈ ഡ്രഗ് അഡിക്ട്സ് ആയിട്ട് മാറുന്നു. കുട്ടികളിലെ ലഹരി ഉപയോഗത്തിനെതിരായ സർക്കാർ നടപടികൾ ഫലപ്രദമാകുന്നില്ലെന്നാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം.